Hi, assalamu alaikum. Welcome to Jasmine's Tasty Food. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ബട്ടർ സ്കോച്ച് ഐസ്ക്രീം കേക്ക് ഉണ്ടാക്കാൻ ഞാൻ നോക്കാം. അതിനു വേണ്ടി ആദ്യം തന്നെ ഒരു അര കപ്പ് പഞ്ചസാര കാരമൽ ചെയ്യാൻ വേണ്ടി വെക്കാം. നന്നായിട്ട് ഉരുകി അതിന് കളറെല്ലാം മാറി വരണം. ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം. ഒരു അരക്കപ്പോളാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ഒരു ബട്ടർ പേപ്പറിലോട്ട് ഇട്ട് വെക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് പെട്ടെന്ന് ഇളകി കിട്ടുക. അതിൽ നിന്ന് ഇനി അതേ പാനിൽ തന്നെ ഒരു അര കപ്പ് പഞ്ചസാരയോടിട്ട് വീണ്ടും കാരമലായി നന്നായിട്ട് കാരമലായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇത് ബട്ടർ സ്കോച്ചിൻ്റെ സോസാണ് റെഡിയാക്കുന്നത്. ഇപ്പം ആ ബട്ടറെല്ലാം നന്നായിട്ട് അതിൽ ഉരുകി വരുമ്പോൾ അതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം, തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഇപ്പോൾ റെഡിയായി. ഇനി നമുക്കൊരു ബൗളിലോട്ട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് മുതൽ 8 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇനി ഇതിലോട്ട് കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ബട്ടർ സ്കോച്ചിൻ്റെ സോസ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ വിപ്പിംഗ് ക്രീമിൻ്റെ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം, ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്യാം. ഇപ്പോൾ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന കാഷ്യൂനട്ടെല്ലാം തണുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ലൈറ്റായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇത് നമുക്കിതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിൻ്റെ മിക്സ് ഇപ്പോൾ ഇവിടെ റെഡിയായി. ഇനി ഞാനൊരു റെഡ് വെൽവെറ്റ് കേക്കാണ് എടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് സ്പോഞ്ചി കേക്കാണ്. ഇതൊന്നൊന്ന് കൈ വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കേക്ക് ടിൻ എടുത്ത് അതിലോട്ട് ക്ലിംഗ് റാപ്പ് വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ആദ്യം കേക്ക് ഇട്ട് കൊടുക്കാം. പൊടിച്ച കേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഐസ്ക്രീമിൻ്റെ കൂട്ട് എല്ലായിടത്തും ആക്കി കൊടുക്കുക, ഒരേ നിരപ്പിലാക്കി കൊടുക്കുക. ഇനി ഇതിന് മുകളിൽ വീണ്ടും കേക്കിൻ്റെ പൊടി വീണ്ടും ഇട്ട് കൊടുക്കാം. വീണ്ടും ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റ് ചെയ്യാം. കുറച്ച് ഷുഗർ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ക്ലിംഗ് റാപ്പ് വെച്ച് നന്നായിട്ട് അടച്ചിട്ട് ഫ്രീസറിൽ ഒരു 8 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ആ ബാക്കി കുറച്ച് ഐസ്ക്രീമിൻ്റെ മിക്സ് ബാക്കി വന്നിരുന്നു, അതിന് ഒരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഇപ്പോൾ 8 മണിക്കൂറായിട്ടുണ്ട്. ഇത് തുറന്ന് എടുത്തിട്ടുണ്ട്. ഈ ടിന്നിൽ നിന്ന് നമുക്ക് ഇതിനെ മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ ഓൾ കൂടെ എനേബിൾ ചെയ്യണേ. അപ്പോഴാണ് ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഈ ഐസ്ക്രീം കേക്ക് ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല ടേസ്റ്റായാണ് വന്നിട്ടുള്ളത്. നമ്മളെടുത്ത് വെച്ചിരുന്ന ഐസ്ക്രീം നോക്കാം. ഇത് നല്ല ക്രീമി ആയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.
താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.